ഹായ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല നാടൻ ഒരു ചിക്കൻ റോസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വറ്റിച്ചെടുത്ത ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റ് തന്നെയാണ്. സംഭവം സൂപ്പർ തന്നെയാണ്. അപ്പോൾ നമുക്ക് വേഗം ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 300 ഗ്രാമൊക്കെ ചിക്കനുള്ളൂ. അത് എല്ലുള്ളതും എല്ലില്ലാത്തതൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നോർമൽ സൈസിൽ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നല്ലപോലൊക്കെ ഒന്ന് കഴുകി വെടുപ്പാക്കി അങ്ങോട്ട് എടുത്ത് വയ്ക്കുക. ഇനി നമുക്കിതിൽ കുറച്ച് സംഭവം കൂടി ഒന്ന് ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അധികം ടൈമൊന്നും വെക്കേണ്ട, കുറച്ച് സമയം വെച്ചാൽ മതി. അപ്പോൾ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേമാതിരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കാശ്മീരി മുളക് പൊടിയാണെന്ന് വെച്ചാൽ അതിന് ഇത്തിരി അളവ് കൂട്ടാം. നല്ല നിറമൊക്കെ വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. ഞാൻ അത് സാധാ മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തിരുന്നത്. പിന്നെ 1/2 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് വേറെ ഒന്നുമില്ല, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ നല്ലപോലെ ഒന്ന് ചതച്ചങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. പേസ്റ്റ് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ച് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അത് ചേർത്ത് കൊടുത്തു. ഇനി ചേർത്ത് കൊടുത്തത് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്. അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിരുമ്മി അങ്ങോട്ട് എടുക്കുകയാണ്. കുറച്ച് അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് തിരുമ്മിക്കോളൂ. നമ്മുടെ ചിക്കനിലൊക്കെ നന്നായി അങ്ങോട്ട് പിടിച്ചോട്ടെ. ഇനി ഒരു 10 മിനിറ്റ് നേരം ഇരുന്നാൽ മതി കേട്ടോ. അധികം നേരം ഒന്നും ഇരിക്കണ്ട. അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ഒരു ഉപ്പേരി കൂട്ടാൻ കാച്ചണ അത്രയും വെളിച്ചെണ്ണ ചേർത്താൽ മതി, അധികമൊന്നും വേണ്ട. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം, പിന്നെ ആ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു 8 അല്ലി വെളുത്തുള്ളി ഇതേമാതിരി ചെറുതായി അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെളുത്തുള്ളി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്രൗൺ കളർ ആയി കിട്ടണ്ട, ചെറിയൊരു കളർ ഒന്ന് മാറി കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് തട്ടി കൊടുക്കുക. വേറെ നമ്മൾ സവോള പച്ചമുളക് അങ്ങനത്തെ പരിപാടികളൊന്നും ഇപ്പം ചേർക്കണില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വെളുത്തുള്ളി മാത്രം ഒന്ന് മൂപ്പിച്ചെടുത്ത് ചിക്കൻ അതിലേക്ക് ചേർക്കുക. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളിയും ചിക്കൻ എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കില്ല. നമ്മുടെ ചിക്കൻ ഇതിൽ കിടന്നൊന്ന് വെന്ത് കിടണം. നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൽ നിന്ന് കുറേ വെള്ളമൊക്കെ ഊർന്നങ്ങോട്ട് വരും. പിന്നെ ആ ഒരു വെളിച്ചെണ്ണ എല്ലാം കൂടിയിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിം ആക്കി വയ്ക്കുക. ഹൈ ഫ്ലെയിം ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് അടിയെ പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതേമാതിരി വെള്ളമൊക്കെ തെളിഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ടാവും. വെള്ളവും വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ടാണ് വെന്ത് കിട്ടുന്നത്. നമ്മൾ വേറെ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കില്ല. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ വേവണോട് കൂടിയിട്ട് ഏകദേശം ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി അതിലത്തെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നമുക്ക് കിട്ടും. ആ ഒരു പാകത്തിനായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് വയ്ക്കുക. അങ്ങനെ ചിക്കനൊക്കെ വെന്ത് നല്ല പാകമായിട്ട് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി അതിലത്തെ എണ്ണയൊക്കെ തെളിഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവോള എന്ന് പറഞ്ഞാൽ വലിയൊരു സവോളയാണ്. ചെറുതാണെങ്കിൽ 2 ചേർത്ത് കൊടുക്കുക. ഇതേമാതിരി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ വേറെ ഇതിൽ ഗ്രേവി ഒന്നും ഇല്ല, സവോളയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ ഗ്രേവി എന്ന് പറയുന്നത് ഈ സവോളയാണ്. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് കുറച്ച് എന്താ പറയുക ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ഒന്നും ചേർക്കണമല്ലോ, അപ്പോൾ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. അപ്പോൾ ആ ഒരു പുളിയും മധുരം എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ സവോളയൊക്കെ ഒന്ന് വാടി ചെറിയൊരു എന്താ പറയുക ഒന്ന് മൊരിഞ്ഞൊക്കെ കിട്ടണം. അപ്പോൾ ആ ഒരു പാകത്തിനായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് അടച്ച് വെച്ച് നമ്മുടെ സവോളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് നേരമൊന്നും വേണ്ട, 1 മിനിറ്റ് 2 മിനിറ്റ് നേരമൊക്കെ ഒന്ന് അടച്ച് വെക്കുക. അതിനുശേഷം പിന്നെ തുറന്ന് വെച്ച് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം അല്ലേ. അടച്ച് വെച്ച് ആ സവോളയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞോട്ടെ. അപ്പോൾ അതേ സവോളയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിൻ്റെ സ്പെഷ്യലാണ്, കുറച്ച് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാനിവിടെ 1 നാളികേരത്തിൻ്റെ പകുതി എടുത്തിട്ട് അതിൽ 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരൊറ്റ പാല്, ഒരു പാല് പിഴിഞ്ഞിട്ടുള്ളൂ. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് പിഴിഞ്ഞെടുത്തേണ്ടത്. ആ ഒരു തേങ്ങാപ്പാൽ മുഴുവനായിട്ട് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് ഈ നമ്മുടെ ചിക്കൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റിച്ച് അങ്ങോട്ട് എടുക്കണം. പിന്നെ തീ കുറച്ച് വയ്ക്കണമെന്നില്ല, നല്ല ഹൈ ഫ്ലെയിം
ഫ്ലെയിം അങ്ങോട്ട് വെച്ച് നമ്മുടെ തേങ്ങാപ്പാലൊക്കെ വറ്റിച്ച് അങ്ങോട്ട് എടുക്കണം. ചിക്കനിലൊക്കെ ശരിക്കും തേങ്ങാപ്പാൽ അങ്ങനെ പിടിച്ച ആ ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടണം. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മുടെ തേങ്ങാപ്പാൽ അങ്ങോട്ട് വറ്റി അങ്ങോട്ട് വന്നോട്ടെ, നല്ല ഡ്രൈ ആക്കിയിട്ട് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ചിക്കൻ ഏതാണ്ട് നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ട് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കളറല്ല കേട്ടോ. ഈ വീഡിയോയിൽ ഇങ്ങനെയാണ്, ചെറിയൊരു റെഡിഷ് കളർ ചേർന്നതാണ്. ഇതിപ്പോൾ ലൈറ്റിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കളറ് വരിക. ഇപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ വറ്റിച്ച് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കാൻ പോകുന്നത് 1/2 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1/2 ടീസ്പൂണേ ചേർക്കണുള്ളൂ. അതും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സംഭവം റെഡി തന്നെയാട്ടോ. ഇത്രയും ഉള്ളൂ ചിക്കൻ റോസ്റ്റ്. നല്ല ഈസി അല്ലേ, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഇങ്ങനെ വറ്റിച്ചെടുത്ത ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ചിക്കൻ റോസ്റ്റ് തന്നെയാണ്. ഈസിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം സൂപ്പർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ്, നല്ല നാടൻ രീതിയിലുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഇനി പതിവ് തെറ്റിക്കണ്ട അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. എങ്കിലേ ഞാനെന്ന പുതിയ വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ശരി, വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.